ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 18ാമത്തെ അധ്യായം തുടങ്ങാണ്. അധ്യായം 18 എന്താണ്? കർമ്മ സന്യാസ യോഗം അല്ലെ? സന്യാസത്തിന്റെ പരിപൂർണത. സന്യാസത്തിന്റെ പരിപൂർണത. 18ാമത്തെ അധ്യായം. ഇന്നലെ നമ്മള് 17ാമത്തെ അധ്യായം എടുത്തു. 17ാമത്തെ അധ്യായം ഏതായിരുന്നു? 17ാമത്തെ അധ്യായം ഏതായിരുന്നു? 17 വിഭാഗങ്ങളാണ് നമ്മള് എടുത്തത്. ശ്രദ്ധാവിഭാഗങ്ങളിൽ നമ്മള് ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞവും ദാനവും തപസ്സും പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെ കണ്ടത്? ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണ രീതിയെ കുറിച്ച് കണ്ടു. പിന്നെ യജ്ഞം കണ്ടു, ദാനം പറഞ്ഞു. പിന്നെ വേറെന്താ പറഞ്ഞത്? ദാനം തപസ്സിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഓം തത്സത് ചെയ്യുന്നതെല്ലാം നമ്മൾ എന്ത് വേണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. മാത്രമാണ് നമുക്കത് ശരിയായ ഫലം നമുക്ക് കിട്ടുന്നുള്ളൂ എന്ന് നമ്മൾ കണ്ടു. അങ്ങനെയാണ് നമ്മള് 17ാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്. ഈ അധ്യായത്തിലും ഭഗവാനിനെ 3 ഗുണത്തിലുള്ള സന്യാസ യോഗം, സന്യാസത്തിന്റെ പരിപൂർണതയിൽ 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞദാനം കഴിഞ്ഞ് പിന്നെ ഇതേപോലെ തന്നെ ബുദ്ധിയെ കുറിച്ചും അങ്ങനെ ഓരോന്നോരോന്നിനെയും ഇതിൽ പറയണം. 3 ഗുണത്തിലുള്ളവരുടെ. അതാണ് 18ാമത്തെ അധ്യായത്തില്. വലിയൊരു അധ്യായമാണത്. നോക്കാം പറ്റുന്നുള്ളത്. കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. സൗണ്ട് ഓക്കെ ആണല്ലോ അല്ലെ? ഇല്ലെങ്കിൽ പറഞ്ഞോളൂ. വീഡിയോ ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെയാണെങ്കിൽ കട്ടാവണെങ്കിൽ പറഞ്ഞാൽ മതി. ഇപ്പൊ ഓഫ് ചെയ്യാം. 1ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. സന്യാസത്തിന്റെ പരിപൂർണത. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഇപ്പൊ അധ്യായം 18 എത്ര ഭാഗങ്ങൾ? 11 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ 1 മുതൽ 12 വരെ യഥാർത്ഥ ത്യാഗം എന്താണ്, അത് പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. യഥാർത്ഥ ത്യാഗത്തെ കുറിച്ച് പറയുന്നു. 13 മുതൽ 18 വരെ സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരം.
പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നതിനെ കുറിച്ചും 19 മുതൽ 40 വരെ ത്രിഗുണങ്ങളുടെ ബന്ധനത്തെ കുറിച്ചും പറഞ്ഞു തരുന്നതാണ്. 41 മുതൽ 48 വരെ തന്റെ ജോലിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണെന്ന് പറയുന്നത്. 49 മുതൽ 55 വരെ ജ്ഞാനയോഗിയിൽ നിന്ന് ശുദ്ധ ഭക്തിയുടെ സേവനത്തിലേക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞു തരുന്നു. 56 മുതൽ 60 വരെ ശുദ്ധ ഭക്തിയിലെ പ്രവർത്തനം. 61 മുതൽ 63 വരെ പരമാത്മാവിൽ ശരണം പ്രാപിക്കുന്നതിനെ കുറിച്ചും 64 മുതൽ 66 വരെ ഏറ്റവും രഹസ്യമായ ജ്ഞാനം ഭഗവാന്റെ ശുദ്ധ ഭക്തനാകുന്നതിനെ കുറിച്ച് പറയുന്നു. 67 മുതൽ 71 വരെ ഭഗവത്ഗീത പഠനത്തെ കുറിച്ചും പ്രചരണത്തെ കുറിച്ചും ഭഗവാൻ പറയുന്നത്. 72 മുതൽ 71 വരെ അർജുനൻ ഉറച്ചു നിൽക്കുന്നതായിട്ടും 74 മുതൽ 78 വരെ സഞ്ജയന്റെ പ്രവചനം. അങ്ങനെയാണ് ഈ അധ്യായത്തിന് 11 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം അധ്യായം 1 മുതൽ 6 വരെ കർമ്മയോഗത്തിലാണ് നമ്മൾ കണ്ടത് സംഗ്രഹം. 18 1 മുതൽ 12 വരെ. ഒന്നാമത്തെ ഭാഗം നമുക്ക് നോക്കാം. അർജുന ഉവാച. ഓക്കെ, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച. മ്യൂട്ടാണോ? കൃഷ്ണ മാതാജി മ്യൂട്ടാണോ? കേൾക്കുന്നില്ലല്ലോ. ഇതുവരെ ഒന്നും കേട്ടില്ല ഞാൻ പറഞ്ഞത്. കേട്ടു മാതാജി, ഇപ്പഴാ കേൾക്കാതെ. വീണ്ടും മ്യൂട്ട് ആവുന്നു തോന്നുന്നു. ഒന്നാമത്തെ അധ്യായം തുടങ്ങുന്നു. അർജുന ഉവാച പറയുന്നവരെ കേട്ടു. ഇപ്പോഴും വീണ്ടും മ്യൂട്ട് ആവുന്നു വീണ്ടും. സൗണ്ടിലൊരു ഇപ്പൊ ഓക്കെ ആണോ? ഓക്കെ ഒരു എക്കോ വരുന്നുണ്ടോ? ഇപ്പോഴൊക്കെ എക്കോ ഉണ്ടോ? ചെറുതായിട്ട് വരുന്നുണ്ട്. ഓക്കെയാണ് മാതാജി. എക്കോ ഉണ്ടെങ്കിൽ പറയട്ടെ. എക്കോ ഉണ്ട് മാതാജി. എക്കോ ഉണ്ടെങ്കിൽ ഞാനിപ്പത് എനിക്കൊരു സൗണ്ട് കുറവ് വന്നുകൊണ്ട് ഞാൻ 2 എണ്ണത്തിൽ ഓൺ ആക്കി വെച്ചിട്ടുണ്ട്. അതിന്റെയാണ് സംഭവം. നിങ്ങളുടെ സൗണ്ട് എനിക്ക് കേൾക്കുന്നില്ല. ഇപ്പൊ കുഴപ്പമില്ല. കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച. സന്യാസസ്യ മഹാഭാഗോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ വൃഥാ കേശീനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. എന്താ പറയുന്നത്? ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണെന്ന് അറിയാനായിട്ട് ആഗ്രഹമുണ്ടെന്നാണ് ആര് പറയുന്നത് ഇവിടെ? അർജുനൻ ഭഗവാനോട് പറയുന്നത്. എങ്ങനെയാണ് ഭഗവാനെ വിളിക്കുന്നത് അർജുനൻ? മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, അതായത് ഋഷികേശ, കേശി നിഷൂദന, 2 പേരുകളാ പറയുന്നത് അല്ലെ. ഒന്ന് ഋഷികേശ. ഋഷികേശ ആരാണ്? ഋഷികേശൻ എന്തുകൊണ്ടാണ് ഭഗവാനെ ഋഷികേശ എന്ന് വിളിക്കുന്നത്? നമുക്കറിയാം, നാഥനായതുകൊണ്ട്. പിന്നെ കേശി നിഷൂദന എന്ന് പറയാൻ കാരണം എന്താണ്? കേശിയെ നശിച്ചത് കൊണ്ട് ഭഗവാനെ എന്തെന്ന് പറയുന്നു? കേശി നിഷൂദന എന്ന് കൂടി ഇവിടെ പറയുന്നു. അപ്പൊ കേശി നിഷൂദന, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാനെ, അതായത് ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്ന് അറിയാനായിട്ട് ആഗ്രഹമുണ്ട് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. വാസ്തവത്തിൽ 17ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീത അവസാനിക്കുന്നു. മുൻ വിവരിച്ച വിഷയങ്ങളുടെ സംക്ഷിപ്തമായ ഒരു അനുബന്ധമാണ് 18ാം അധ്യായം. അപ്പൊ ശരിക്കും പറഞ്ഞ എന്താണ്? 17ാമത്തെ അധ്യായത്തോടുകൂടി ഭഗവത്ഗീത തീരാണ്. അപ്പൊ ഈ 18ാമത്തെ അധ്യായം എന്ന് പറയുന്നത് മുന്നിൽ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ഈ പറഞ്ഞ 17 അധ്യായങ്ങളുടെ ഒരു സംക്ഷിപ്തമായിട്ടാണ് എന്ത് പറയുന്നത്? ഈ 18ാമത്തെ അധ്യായം പറയുന്നത്. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയിലൂടെ എല്ലാ ഭഗവത്ഗീത അധ്യായങ്ങളിലും മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനം, അപ്പൊ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായങ്ങളിലും മുന്നിൽ പറയുന്നുണ്ട്. അത്യന്ത രഹസ്യമായ ജ്ഞാനമാർഗവും അത് തന്നെയാണെന്ന് ഈ അധ്യായത്തിൽ ചുരുക്കി പറയുന്നു. അപ്പൊ
ആ രഹസ്യമായിട്ടുള്ള ജ്ഞാനമാർഗം എന്ത് തന്നെയാണ്? ഈ ഭക്തി സേവനം തന്നെയാണ് ഈ അധ്യായത്തില് ഉണ്ട് മാതാജി. കേൾക്കുന്നില്ല? എക്കോയുടെ രണ്ട് ശബ്ദം കൂടി ഒത്തു കേൾക്കുന്നു. രണ്ട് ശബ്ദം കേൾക്കുന്നുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് പറയണത് അധികം കേൾക്കില്ല. ഞാനിപ്പോ ഒരു മിനിറ്റ് രണ്ട് ഡിവൈസ് ആയിട്ടായിരിക്കോ? ഇപ്പൊ ഒന്നും കേൾക്കുന്നില്ല മാതാജി. കേൾക്കുന്നില്ല ഒന്നും. ഹരേഷ്ണ, ഇപ്പൊ നിങ്ങൾക്ക് കേൾക്കും, പക്ഷെ എനിക്ക് കേൾക്കില്ല കേട്ടാ. നിങ്ങൾ പറയുന്നത് സൗണ്ട് കുറവാ എനിക്ക് ഫീൽ ചെയ്യണോണ്ട്. കേൾക്കുന്നുണ്ട് അല്ലേ? ശരി. അപ്പൊ എനിക്ക് നിങ്ങളുടെ ഭയങ്കര ശ്രദ്ധിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് പറയണത് എന്താന്നുള്ളത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അത് കണക്ട് ചെയ്തിടാം. കഴിഞ്ഞിട്ട് ഇപ്പൊ ഇത് ഇങ്ങനെ പോട്ടെ. ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകം രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. പിന്നെ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാർ എന്ത് പറയണത്? ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ ത്യാഗം എന്താണ് എന്ന് ഭഗവാൻ അല്ല പറയുന്നത്. ഇവിടെ ആരാ അഭിപ്രായം പറയണത്? വിദ്വാൻമാര് പറയുന്നതും പിന്നെ അതുപോലെ തന്നെ ബുദ്ധിമാന്മാര് പറയുന്നതിനെ കുറിച്ചാണ് ഭഗവാൻ ആദ്യം പറയുന്നത്. അപ്പൊ ഭൗതിക വാഞ്ചകള്, ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? സന്യാസം എന്ന് വിദ്വാൻമാര് പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാർ എന്ത് പറയുന്നത്? ത്യാഗം എന്ന് വിളിക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞുകൊടുക്കണം. അപ്പൊ ഭഗവാന്റെ അഭിപ്രായം അല്ലത്, പക്ഷെ ബുദ്ധിമാന്മാര് അല്ലെങ്കിൽ വിദ്വാൻമാർ എന്താണ് പറയുന്നതെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ത്യാജം ദോഷാവദിത്യേക കർമ്മ പ്രാഹുർമനീക്ഷിണഃ യജ്ഞദാന തപ കർമ്മ ത്യാജ്യാമിതി പാചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ എല്ലാ കാമ്യകർമ്മങ്ങളും എങ്ങനെയാണ്? ദോഷകരമായിട്ടുള്ളതാണ്. എല്ലാ തരത്തിലുള്ള കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ്? നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ അതെല്ലാം ദോഷകരമാണ്, അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലർ പറയുന്നുണ്ട്. പക്ഷേ യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ചില ഋഷികൾ പറയുന്നത് യജ്ഞം, ദാനം, തപസ്സും എന്ത് ചെയ്യാൻ പാടില്ല? ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷികൾ അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലർ പറയുന്നത് ഈ കാമ്യകർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങള് ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്നാണ് ബുദ്ധിമാന്മാരായിട്ടുള്ളവര് പറയുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നതും. നിശ്ചയം ശൃണു മേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷവ്യാഘ ത്രിവിധ സംപ്രകീർത്തിത. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ചുള്ള എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പറയുന്നത് ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ചുള്ള എന്റെ വിധി നിർണയം കേൾക്കൂ. അപ്പൊ ഞാൻ ഇനി പറയാം എന്താണ് ത്യാഗം എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്. 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പറയുന്നത്. ശാസ്ത്രങ്ങളിൽ പറയുന്നതാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് ശാസ്ത്രം. ആ ശാസ്ത്രങ്ങൾ പറയുന്നതാണ് ആര് പറയുന്നത്? ഇവിടെ ഭഗവാൻ പറയുന്നത്. ത്യാഗത്തെ പറ്റി പലരും അഭിപ്രായങ്ങൾ പലതും ഉണ്ട്. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അഭിപ്രായം വെളിപ്പെടുത്തുന്നത് കൊണ്ട് അത് തന്നെ അന്തിമമായി എടുക്കണം. ഭഗവത് നിശ്ചിതങ്ങളായ വിവിധ നിയമങ്ങളാണല്ലോ വേദങ്ങള്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? പല അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടു ത്യാഗത്തെ കുറിച്ച്. പക്ഷെ ഭഗവാൻ പറയുന്നതാണ് എന്ത്? അന്തിമം.
കാരണം ഭഗവാന്റെ എന്താ പറയാ വേദങ്ങൾ അല്ലെങ്കിൽ ശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത് ആരിൽ നിന്ന് വന്നതാണ്? ഭഗവാനിൽ നിന്ന് വന്നതാണ്. അപ്പൊ ഭഗവാൻ എന്താണോ പറയണത് അതാണ് ശാസ്ത്രം. അത് മുഴുവൻ ആരിൽ നിന്ന് വന്നിരിക്കുന്നതാണ്? ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അപ്പൊ ഭഗവാൻ പറയുന്നതാണ് നമ്മൾ അന്തിമമായി എടുക്കേണ്ടതെന്ന് ഇവിടെ പറയുക. അപ്പൊ ഭഗവാന്റെ അഭിപ്രായമാണ് ഭഗവാൻ പറയുന്നത്. യജ്ഞദാന തപാ കർമ്മ നാത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തമശ്ചൈവ പാവനാനി മനീക്ഷിണാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അവ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നതാണ് ഇത് മൂന്നും. അപ്പൊ യജ്ഞവും ദാനവും തപസ്സും ഈ കർമ്മങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്യേണ്ടതല്ല? ഉപേക്ഷിക്കേണ്ടതല്ല. അതൊക്കെ നമ്മൾ അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് എന്ത്? ഈ മൂന്നും. അപ്പൊ ഭഗവാൻ പറയുന്നത് യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, അത് അനുഷ്ഠിക്കേണ്ടതാണ്. അതെങ്ങനെയാണ്? മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് എന്ത്? ഈ പറഞ്ഞത് മനുഷ്യ സമുദായത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഇതൊക്കെ. അതുകൊണ്ട് ഇതിനെ ഉപേക്ഷിക്കേണ്ടതല്ല, നമ്മൾ ചെയ്യേണ്ടതാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഏതന്യാപീതു കർമാണി സംഘം ത്യക്താ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ നമ്മൾ എന്താണ് ഇത് ചെയ്യണം? എങ്ങനെയാണ് ചെയ്യേണ്ടത്? ആസക്തി ഇല്ലാതെ, ഫലോദ്ദേശ്യം ഇല്ലാതെ ആയിരിക്കണം നമ്മൾ അത് അനുഷ്ഠിക്കേണ്ടത്. ഈ പറഞ്ഞ എല്ലാ യജ്ഞവും ദാനവും തപസ്സും നമ്മൾ ചെയ്യണം. അത് ആസക്തി ഇല്ലാതെ, ഫലോദ്ദേശ്യം ഇല്ലാതെ ആയിരിക്കണം നമ്മൾ അത് ചെയ്യേണ്ടത്. കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ എങ്ങനെയായിരിക്കണം? കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് നമ്മളത് നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഭഗവാന്റെ അന്തിമമായ അഭിപ്രായം പറയാണ്, ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ് ഈ കർമ്മങ്ങളെല്ലാം തന്നെ. ഒരു കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം നമ്മൾ ഇതെല്ലാം അനുഷ്ഠിക്കേണ്ടതെന്ന് ഭഗവാനോട് പറയുന്നു. ഭക്തിയുടെ ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്ന ഏതു കർമ്മവും സ്വീകാര്യമാണെന്ന് ശ്രീമദ് ഭാഗവതം ഘോഷിക്കുന്നു. ഇതാണ് ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം. അപ്പൊ ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം എന്ന് പറയുന്നത് എന്താണ്? ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്ന ഏത് കർമ്മവും സ്വീകാര്യമാണ് എന്താണ് ഇതിൽ പറയുന്നത്? ഭാഗവതത്തിൽ പറയുന്നത് ഇതാണ് ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം എന്ന് പറയുന്നത്. ഭക്തിയുടെ ഭഗവത് സേവനത്തിന് സഹായകമാകുന്നത് എന്തും, യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും അത് ഭക്തന് സ്വീകാര്യമാണ്. അപ്പൊ ഭക്തിയുടെ സേവനത്തിന് സഹായമാകുന്നത് എന്തായാലും, അത് യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും എങ്ങനെയായിരിക്കണം? ഒരു ഭക്തന് സ്വീകാര്യമാണ്. ഒരു ഭക്തന്റെ ലക്ഷ്യം, നമുക്കറിയാം, ഒരു മനുഷ്യൻ ആയിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവത് സേവനമാണ്. അപ്പൊ ഭഗവത് സേവനത്തിന് സഹായകമാകുന്നത് എന്തായാലും അതെങ്ങനെയായിരിക്കണം? ഒരു മനുഷ്യൻ സ്വീകരിക്കണം. അപ്പൊ അയാൾ ആരായിട്ട് മാറും? ഭഗവാന്റെ ഭക്തനായിട്ട് മാറും. നിയതസ്യതു സന്യാസ കർമ്മണോ നോ നിയതസ്യതു സന്യാസ കർമ്മണോ നോപപത്യതേ മോഹാതസ്യ പരിത്യാഗ താമസ പരികീർത്തിത. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. 6ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് കർമ്മങ്ങള്. അത് നിറവേറ്റേണ്ടത് തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇനി 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ത്യാഗത്തെ കുറിച്ചാ ചോദിച്ചത് അല്ലെ? ത്യാഗത്തെ കുറിച്ച് പറയാണ്, നിയത കർമ്മങ്ങളെ ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം എങ്ങനെയാണ്? തമോ ഗുണത്തിലുള്ള. അപ്പൊ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? നിയത കർമ്മങ്ങൾ, നമുക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കർമ്മങ്ങളുണ്ട്, അതിനെ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ നമ്മളത് ചെയ്തുവെങ്കിൽ ആ ത്യാഗം ഏത് വിധത്തിലുള്ളതാണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ത്യാഗം ചെയ്യുമ്പോൾ നമുക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക തന്നെ വേണം. അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ട് മാറും. ഒരു സന്യാസി തനിക്ക് വേണ്ടി പാകം ചെയ്തുകൂടാ എന്നാണ് വിധി.
അത് അവന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ട്. എന്നാൽ ഭഗവാന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഒരു സന്യാസി ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? തനിക്ക് പാകം ചെയ്ത് കഴിക്കാനായിട്ട് പാടില്ല. അതായത് അവനവന്റെ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല? ഒരു സന്യാസി പാകം ചെയ്യാനായിട്ട് പാടില്ല എന്നാണ് വിലക്ക്. പക്ഷെ ഭഗവാന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? ആ സന്യാസിക്ക് പാകം ചെയ്യുന്നതിന് വിലക്കില്ല. അതുപോലെ തന്നെ ഒരു ശിഷ്യനെ കൃഷ്ണാവബോധം വളർത്തുന്നതിൽ സഹായിക്കാനായി സന്യാസിക്ക് അയാളുടെ വിവാഹം നടത്തി കൊടുക്കാം. അത്തരം പ്രവർത്തികളെ ത്യജിക്കുന്നവൻ തമോ ഗുണപ്രേരിതമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ. അതായത് ഒരു സന്യാസി തന്റെ ശിഷ്യൻ, ആ ശിഷ്യനെ കൃഷ്ണാവബോധം വളർത്തുന്നതിൽ സഹായിക്കാനായിട്ട് ആ സന്യാസിക്ക് എന്ത് ചെയ്യാം? ആ ശിഷ്യന്റെ വിവാഹം നടത്തി കൊടുക്കാം. ഗൃഹസ്ഥാശ്രമി ആകണം എന്നാണ് ആ ശിഷ്യൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഗൃഹസ്ഥാശ്രമി ആകാനായിട്ട് ആ ശിഷ്യന്റെ വിവാഹം നടത്തി കൊടുക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഒരു സന്യാസിക്ക് സാധിക്കും. അല്ലെങ്കിൽ ഞാൻ സന്യാസിയാണ്, ഞാൻ ഇങ്ങനത്തെ കർമ്മങ്ങളൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. കാരണം ആ ശിഷ്യന് കൃഷ്ണാവബോധം വളർത്താൻ വേണ്ടിയിട്ട് ആ ഗൃഹസ്ഥത്തിലേക്ക് കടത്താനുള്ള ഉത്തരവാദിത്തം ആർക്കുണ്ട്? ആ സന്യാസിക്കുണ്ട്. പക്ഷെ തിരിച്ച് ഞാനിതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണത്? തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ട് മാറും. അത്തരത്തിലുള്ള പ്രവർത്തികളെ ത്യജിക്കുന്നവൻ തമോ ഗുണപ്രേരിതമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവനാണെന്ന് പറയാം. ദുഃഖം ഇത്യേവ യത് കർമ്മ കായ ക്ലേശാഭയത്യചേത് സാകൃത്വ രാജസം ത്യാഗം നൈവ ത്യാഗ ഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കിയിട്ട് ചെയ്യാതെ വിട്ടുകഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗം എന്ന് പറയാം. അത്തരം പ്രവൃത്തി ഒരിക്കലും എന്ത് ചെയ്യില്ല? ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. അപ്പൊ നമ്മള് ഒന്നാമത്തെ പറഞ്ഞു ക്ലേശകരമായിട്ടുള്ള ത്യാഗം, നമ്മൾ ഒന്നാമത്തെ പറഞ്ഞത് തമോ ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് ആദ്യം പറഞ്ഞത്. കാരണം നിയത കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗം എന്ന് പറഞ്ഞു. ഇവിടെ ഇനി രജോ ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് പറയുന്നത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ചു അല്ലെങ്കിൽ ബുദ്ധിമുട്ടായി കണക്കാക്കി ചെയ്യാതെ വിട്ടുകഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ള ത്യാഗം. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതെ വിട്ടുകഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത് ഒരിക്കലും നമ്മൾ എന്ത് സാധിക്കില്ല? ഉന്നതിയിലേക്ക് നയിക്കുന്നതല്ല എന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അപ്പോൾ നമുക്കൊരു ചെയ്യേണ്ട കാര്യം ക്ലേശകരമാണ്, ബുദ്ധിമുട്ടാണെന്ന് കരുതി നമ്മളത് ചെയ്യാതെ വിട്ടുകഴിഞ്ഞാൽ അത് രജോ ഗുണത്തിലുള്ള ത്യാഗമാണ്. പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം കൃഷ്ണാവബോധത്തിന് സഹായകമാം വിധം ഉപയോഗിക്കാനും അതിരാവിലെ ഉണർന്ന് ആധ്യാത്മികമായ കൃഷ്ണാവബോധത്തെ വളർത്താനും കഴിയുമെങ്കിൽ ആ വിധം പ്രവർത്തികളിൽ നിന്ന് ഭയന്നോ ക്ലേശമെന്ന് കരുതിയോ പിന്മാറിക്കൂടാ. അത്തരം ത്യാഗം രാജസികമാണ്. ഇപ്പൊ നമ്മളിപ്പോ കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്, പക്ഷെ നമുക്കിപ്പോൾ ജോലിയുണ്ട്, അപ്പം ജോലി ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഉണ്ടാവാം ജോലിയിൽ. അപ്പം നമുക്ക് ആ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതെ വിട്ടുകഴിഞ്ഞാൽ അതെന്താണ്? രജോ ഗുണത്തിലുള്ള ത്യാഗമാണ്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം? അങ്ങനെ കിട്ടുന്ന ധനം നമുക്ക് കൃഷ്ണാവബോധത്തിന് സഹായകമാകുന്ന വിധത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു അല്ലെ, നേരത്തെ എഴുന്നേൽക്കുന്നത്, അത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ് എന്ന് അത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ക്ലേശകരമാണെന്ന് വിചാരിച്ചിട്ട് നമ്മളതിന് പിന്മാറിക്കഴിഞ്ഞാലോ ചെയ്യാതിരുന്നു കഴിഞ്ഞാലും അത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത് നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകണം? നമ്മളത് ഉന്നതിയിലേക്ക് നയിക്കില്ല ഇതൊന്നും എന്ന് പറയാം. കാരണം ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട്, നമ്മൾക്ക് ആ ഉന്നതിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതിനാ ഫലം കിട്ടില്ല. കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയത്തെ അർജുന സംഘം ത്യക്ത ഫലം ചൈവ സാത്വികോ മതഃ. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പോൾ ഇവിടെ ഭൗതിക സംഗ്രഹിതനായിക്കൊണ്ട് ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിലോ ത്യാഗം സാത്വികമായ ത്യാഗം എന്ന് പറയുന്നത് ഭൗതിക സംഗ്രഹിതനായിട്ടും അല്ലെങ്കിൽ ഫലം ഉദ്ദേശിക്കാതെ ഫലം ഒന്നും ആഗ്രഹിക്കാതെ തന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ടൊരു കർമ്മം ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമായിട്ടുള്ള ത്യാഗമാണെന്ന് ഭഗവാൻ പറയുന്നത്.
കുശലം കർമ്മ കുശലേനാനുഷജ്ജത്തെ ത്യാഗി സത്വ സമാവിഷ്ടോ മേധാവി ചിഹ്ന സംശയ. സ്വാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പൊ സ്വാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ഒരു ത്യാഗി എങ്ങനെയാണ്? ആ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പുണ്ടാവില്ല, ശുഭകർമ്മങ്ങളോട് ആസക്തി ഉണ്ടാവില്ല. അപ്പൊ ശുഭകർമ്മമായാലും അശുഭകർമ്മങ്ങളായാലും രണ്ടും ഒരേപോലെ കാണുന്നവനാണ് ആര്? സ്വാത്വികനും ബുദ്ധിമാനുമായിട്ടുള്ള ഒരു ത്യാഗി. അദ്ദേഹത്തിന് കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ തീർന്നിരിക്കും. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ എന്തുകൊണ്ടില്ല? അദ്ദേഹത്തിന് കർമ്മത്തെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളിലും തീർന്ന വ്യക്തിയായിരിക്കും ആര്? സ്വാത്വികനും ബുദ്ധിമാനുമായിട്ടുള്ള ഒരു ത്യാഗി. അപ്പൊ അതുകൊണ്ട് തന്നെ അശുഭങ്ങളായിട്ടുള്ള കർമ്മങ്ങളോ ശുഭങ്ങളായിട്ടുള്ള കർമ്മങ്ങളോ എന്നുള്ള വേർതിരിവ് ആർക്കുണ്ടാവില്ല? സ്വാത്വികനും ബുദ്ധിമാനുമായിട്ടുള്ള ഒരു ത്യാഗിക്ക് ഉണ്ടാവുന്നില്ല. നഹി ദേഹഭൃത ശക്യം ത്യക്തും കർമ്മണ്യ ശേഷതഃ യസ്തു കർമ്മഫലത്യാഗി സാത്യാഗീത്യാഭിധീയത്തെ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ജീവാത്മാവ് ആ കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല. അപ്പൊ ജീവാത്മാവിന് തന്റെ കർമ്മങ്ങൾ നിശേഷം ത്യജിച്ച് കളയാനായിട്ട് സാധിക്കില്ല ഒരു ജീവാത്മാവിന്. അങ്ങനെ കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ നമുക്ക് എന്ത് പറയാം? അങ്ങനെ കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതാണ് എന്ത്? യഥാർത്ഥ ത്യാഗിയായിട്ട് പറയുന്നത്. അപ്പൊ കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് യഥാർത്ഥ ത്യാഗി എന്ന് പറയാനായിട്ട് സാധിക്കും. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിലെ പല അംഗങ്ങളും ഓഫീസുകളിലും ഫാക്ടറികളിലും മറ്റും കഠിനമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ നേടുന്ന ധനം അത്രയും അവർ സംഘടനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നു. ഇത്തരം വിശിഷ്ടാത്മാക്കളാണ് യഥാർത്ഥ സന്യാസി വര്യന്മാർ. കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത് എങ്ങനെയെന്നും എന്തിനു വേണ്ടിയെന്നും ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. അപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞതാണ്, ഇപ്പൊ നമുക്കറിയാവുന്നതാണ് ഇസ്കോണിൽ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി, ഇതിൽ പല അംഗങ്ങളും എങ്ങനെയാണ്? ജോലി ചെയ്യുന്നവരാണ്. ഇതിലുള്ളവരൊക്കെ ജോലി ചെയ്യുന്നവരാണ്. ജോലിക്ക് പോകും പകല്, വൈകുന്നേരം എന്ത് ചെയ്യും? കിട്ടുന്ന സമയം ഭഗവത് സേവനം ചെയ്യും, അല്ലാത്ത സമയം ജോലി ചെയ്യും. അങ്ങനെയുള്ളവരാണ് കുറെ ഭക്തന്മാർ ഇതിലുള്ളവര്. അങ്ങനെ അവർ ജോലി ചെയ്തിട്ട് കിട്ടുന്ന ധനം യഥാർത്ഥത്തിൽ അവരെന്ത് ചെയ്യണത്? ഈ സംഘടനയ്ക്ക് വേണ്ടിയിട്ട്, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ളവർ എങ്ങനെയുള്ളവരാണ്? യഥാർത്ഥ സന്യാസി വര്യന്മാരാണ് അവര്. കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത് എങ്ങനെയെന്നും എന്തിനു വേണ്ടിയാണെന്നുമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ കർമ്മഫലങ്ങൾ നമ്മൾ ത്യജിക്കേണ്ടത് എങ്ങനെയാണ് കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത്? അതുപോലെ തന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ത്യജിക്കേണ്ടത്? അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിക്കുന്നത് നമ്മൾ എങ്ങനെയാണ്? അവിടെ ആ കർമ്മം ചെയ്യുന്നു, ആ ഫലം നമ്മൾ സ്വീകരിക്കുന്നു, അത് എന്തിനു സമർപ്പിക്കുന്നു? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി സമർപ്പിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് അപ്പൊ നമ്മൾ ഇത് ചെയ്യുന്നത്? ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് അതിലൂടെ ആത്മീയമായ ഉന്നതി നേടാനായിട്ട് സാധിക്കും. അനിഷ്ടമിഷ്ടമിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യാത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം കചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മങ്ങളെയും കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. ഇവിടെ എന്താ പറഞ്ഞത്? അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അനിഷ്ടം, ഇഷ്ടം, മിശ്രം. ഈ 3 വിധത്തിലുള്ള കർമ്മത്തിന്റെ ഫലങ്ങൾ, അനിഷ്ടത്തിന്റെയും ഇഷ്ടത്തിന്റെയും മിശ്രത്തിന്റെയും 3 വിധത്തിലുള്ള കർമ്മത്തിന്റെ ഫലങ്ങള് ത്യാഗികളല്ലാത്തവർക്ക്, ത്യാഗി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ നമ്മൾ ഇത്രയും നേരം മനസ്സിലാക്കിയപ്പോ നമുക്ക് എന്ത് മനസ്സിലായി? ത്യാഗി ആരാണ്? ഹരേ കൃഷ്ണ. കർമ്മഫലം ഉപേക്ഷിക്കുന്നത് ഭഗവാന് വേണ്ടി ചെയ്യുന്നവരല്ല ത്യാഗികൾ എന്ന് പറഞ്ഞത്. ത്യാഗികളല്ലാത്തവർക്ക്, അത് ഇവിടെ പറഞ്ഞത് അനിഷ്ടം, ഇഷ്ടം, മിശ്രം, ഈ പറഞ്ഞ 3 വിധത്തിലുള്ള കർമ്മങ്ങളും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരുന്നു. ത്യാഗികൾ എന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടി ചെയ്യുന്നവരാണ്. അപ്പൊ അതല്ലാത്തവരെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടി ചെയ്യുന്നവർ, അവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം ഒരു അനുഭവം ഉണ്ടാവില്ല. സന്യാസികൾക്ക് അതുണ്ടാവില്ല. കാരണം സന്യാസികൾ എന്താണ്? ഭഗവാന് വേണ്ടി സമർപ്പിച്ചവരാണ്. സമർപ്പിക്കാത്തവർക്ക് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകും എന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. അതായത് ഭഗവാൻ അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്ന് പറഞ്ഞത് എന്താണ്? അനിഷ്ടം എന്ന് പറഞ്ഞാല് നരകത്തിലേക്ക് നയിക്കുന്നതെന്നാണ് അർത്ഥം. അനിഷ്ടം എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് നയിക്കുന്നത്, ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, മിശ്രം എന്ന് പറഞ്ഞാൽ 2 ചേർന്നത്.
സ്വർഗത്തിലേക്കും നരകത്തിലേക്കും നയിക്കുന്നത്. അപ്പൊ ഒന്ന് സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, ഒന്ന് നരകത്തിലേക്ക് നയിക്കുന്നത്, അത് രണ്ടും കൂടിയിട്ടുള്ളത്, രണ്ടിലേക്കും പോകുന്നത്. അതാണ് അനിഷ്ടം ഇഷ്ടം മിശ്രം. അപ്പൊ ഈ 3 വിധത്തിലുള്ള കർമ്മത്തിന്റെ ഫലങ്ങളെയും ത്യാഗങ്ങൾക്ക് മരണാനന്തരം എന്ത് വേണ്ടി വരും? അനുഭവിക്കേണ്ടി വരും. അപ്പൊ അല്ലാത്തവർക്ക് ഇതുണ്ടാവില്ല. അപ്പൊ നമ്മള് ത്യാഗികളല്ലാത്തവർക്ക് അവരെന്താണ്? അനിഷ്ട ഫലത്തിന്റെ, അതായത് നരകത്തില് പോകേണ്ട രീതിയിൽ പ്രവർത്തികൾ ചെയ്തതിന്റെ ഫലം അവർക്ക് അനുഭവിക്കണം. പുണ്യഫലങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും പോയി അനുഭവിക്കണം. ഈ 2 ഫലങ്ങൾ ചേർന്ന്, മിശ്രം എന്ന് വെച്ചാൽ 2 ചേർന്ന്, അപ്പൊ ഇതുവരെ അനുഭവിക്കേണ്ടതായിട്ട് വരും. എങ്ങനെയുള്ളവര്? ത്യാഗികളല്ലാത്തവര്. ഇനി അടുത്ത ഭാഗം പറയുന്നത് ജ്ഞാനവിഭാഗം 13 മുതൽ 17 വരെ ശ്ലോകത്തിൽ പറയുന്നതാണ്. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ സാഖ്യേ കൃതാന്തെ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെ നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം, എന്നിൽ നിന്ന് പഠിക്കൂ. അപ്പൊ അർജുനനോട് പറയാണ്, വേദാന്ത പ്രമാണങ്ങൾ അനുസരിച്ച് ഏത് തരത്തിലുള്ള കർമ്മമായാലും സർവകർമ്മങ്ങളുടെ നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അപ്പൊ ഏത് തരത്തിലുള്ള ഒരു കർമ്മം ചെയ്യണമെങ്കിലും, നല്ലതാകാം ചീത്തയാകാം, പക്ഷെ ഏത് തരത്തിലുള്ള കർമ്മമാണെങ്കിലും അതിന് എന്ത് വരുന്നുണ്ട്? 5 കാരണങ്ങൾ വരുന്നുണ്ട്. ഇനി അതിനെ പറ്റി പറയാന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ കർമ്മങ്ങളും, സർവകർമ്മങ്ങളുടെ നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്, അതിനെ കുറിച്ച് പറയാം എന്നാണ് പറയുന്നത്. അപ്പൊ ഏതൊരു പ്രവൃത്തി അത് നല്ലതാകാം ചീത്തയാകാം, പക്ഷെ എന്ത് വരുന്നുണ്ട്? അതില് 5 കാരണങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണത്? അധിഷ്ഠാനം തഥാ കർത്ത കാരണം ച പൃഥഗ്വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അധിഷ്ഠാനം തഥാ കർത്ത കാരണം ച പൃഥഗ്വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അതൊക്കെ എന്തൊക്കെയാണ് ഈ 5 കാരണങ്ങള്? ഒന്ന് അധിഷ്ഠാനം. അധിഷ്ഠാനം എന്ന് വെച്ചാൽ എന്താണ്? ശരീരം. ഒന്നാമത്തത് അധിഷ്ഠാനം. ഒന്നാമത്തെ അധിഷ്ഠാനം വെച്ചാൽ ശരീരം. രണ്ടാമത് എന്ത് വേണം? അപ്പൊ നമുക്കിത് എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും ഈ 5 ഘടകങ്ങൾ, 5 കാര്യങ്ങൾ ഉണ്ടായാലാണ് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതെങ്ങനെയാവാം? ചിലപ്പോൾ അത് നല്ലതായിരിക്കാം, അതല്ലെങ്കിൽ അത് ചീത്തയായിരിക്കാം. പക്ഷെ എങ്ങനത്തെ കർമ്മമായാലും അതിന് എന്തുണ്ട്? 5 ഘടകങ്ങൾ പറയുന്നത്. ഒന്ന് അധിഷ്ഠാനം, ഒന്ന് ശരീരം വേണം. രണ്ടാമത്തെ കർമ്മം ചെയ്യുന്ന ആള്, കർമ്മം ചെയ്യാനൊരു വ്യക്തി വേണം. പിന്നെ ഇന്ദ്രിയങ്ങൾ, കരണങ്ങൾ എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങൾ വേണം. നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, നമുക്കൊരു കാര്യം വേണം ചെയ്യാനായിട്ട്. പിന്നെ ഇതിനെല്ലാത്തിനും പുറമെ നമുക്ക് ആരും കൂടി വേണം? ഭഗവാനും വേണം. പരമാത്മാവിന്റെ കാരുണ്യം നമുക്ക് വേണം. അങ്ങനെയുണ്ടെങ്കിൽ എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. ഒരു കർമ്മം ചെയ്യാനായിട്ട് എന്ത് വേണം? 5 ഘടകങ്ങൾ. ഒന്ന് ശരീരം, അതായത് അധിഷ്ഠാനം. കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം. പിന്നെ എന്ത് വേണം? ഇന്ദ്രിയങ്ങൾ, കരണങ്ങൾ വേണം. പിന്നെ നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ ചെയ്യാൻ ഒരു പ്രവൃത്തി വേണം, നമുക്കൊരു കാര്യം വേണം. പിന്നെന്താണ്? ഭഗവാൻ വേണം. ഈ 5 കാര്യങ്ങളാണ് നമുക്ക് എന്ത് വേണ്ടത്? കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. ഒരു കർമ്മം ചെയ്യണമെങ്കിൽ ഈ 5 ഘടകങ്ങൾ അത്യാവശ്യമാണ്. ശരീര വാക്മനോഭിര്യത് കർമ്മ പ്രാരംഭത്തെ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവ. ന്യായമാകട്ടെ അന്യായമാകട്ടെ മനുഷ്യൻ തൻ്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പം ന്യായമായാലും അന്യായമായാലും മനുഷ്യൻ തൻ്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവ കൊണ്ട് ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം എന്താണ്? ഈ 5 ഘടകങ്ങൾ. കാരണം ചെയ്യാനായിട്ട് ഒരു ശരീരം വേണം, ചെയ്യാനൊരു വ്യക്തി വേണം, ഇന്ദ്രിയങ്ങൾ വേണം, ചെയ്യാനൊരു കാര്യം വേണം, ഒരു പ്രവൃത്തി നമുക്ക് ഉണ്ടാവണം. പിന്നെ പരമാത്മാവ് വേണം. അപ്പൊ അത് നല്ല കാര്യമായാലും ചീത്ത കാര്യമായാലും, ന്യായമായാലും അന്യായമായാലും എന്താണ്? ഈ 5 ഘടകങ്ങൾ അത്യാവശ്യമാണ്. എന്തിന്? ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ 5 ഘടകങ്ങൾ അത്യാവശ്യമാണ്. ന്യായമായ കർമ്മം എന്തെന്നാൽ, ന്യായമായ കർമ്മം എന്ന് പറയുന്നത് എന്താണ്? ശാസ്ത്രങ്ങൾക്ക് നിർദ്ദിഷ്ടമായതായിട്ടുള്ള കർമ്മം. ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങളാണ് എന്ത് പറയുന്നത്? ന്യായമായ കർമ്മം എന്ന് പറയുന്നത്. അതിന് വിരുദ്ധമായിട്ടുള്ള കർമ്മമാണ് എന്ത്? അന്യായമായ കർമ്മം. ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളത് അന്യായമായ കർമ്മം. ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് എന്ത്? നിർദ്ദിഷ്ടമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. ഈ 2 വിഭാഗത്തിൽ പെട്ടതായാലും കർമ്മം നിറവേറ്റാൻ മുൻ പറഞ്ഞ 5 ഘടകങ്ങൾ കൂടിയതിൽ. അപ്പൊ ഈ 2 വിഭാഗത്തിൽപ്പെട്ടത് ഏതായാലും ന്യായമാകാം അന്യായമാകാം, അതിലെന്ത് വേണം? ഈ 5 ഘടകങ്ങൾ കൂടിയേ തീരൂ.
തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തുയ പശ്യത്യ കൃതബുദ്ധിത്വാൻ സാ പശ്യതി ദുർമതി. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തൂയഃ പശ്യത്യ കൃതബുദ്ധിത്വാൻ സാ പശ്യതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം കാണാൻ കഴിയില്ല. അപ്പോ ഈ 5 തരത്തിലുള്ള ഘടകങ്ങൾ കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്ന വ്യക്തി ആരല്ല? ബുദ്ധിമാനല്ല. അയാൾക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? സംഗതികളെ യഥാർത്ഥത്തില് കാണാനായിട്ട് അയാൾക്ക് കഴിയില്ല. അപ്പോൾ ഈ 5 ഘടകങ്ങളും കണക്കിലെടുക്കാതെ കർമ്മം ചെയ്യാം. താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ ആരല്ല? ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികള് യഥാർത്ഥത്തില് കാണാനായിട്ട് ആ വ്യക്തിക്ക് കഴിയില്ല. മേൽപ്പറഞ്ഞ 4 ഭൗതിക ഹേതുക്കളെ മാത്രം കർമ്മത്തിന് കാരണമായി കാണരുത്. പരമവും കർമ്മക്ഷമമായ കാരണത്തെ ഓർക്കണം. ഈ പരമപുരുഷനെ കണ്ടറിയാത്തവനാണ് താൻ തന്നെ കർത്താവ് എന്ന് വിശ്വസിക്കുക. അപ്പൊ ഈ പറഞ്ഞ 4 ഭൗതിക ഹേതുക്കൾ മാത്രമല്ല കർമ്മത്തിന് കാരണമായി മാറുന്നത്. 5ാമത്തെ കാരണം പറഞ്ഞിരിക്കുന്ന പരമാത്മാവ്. ആ പരമാത്മാവാണ് എല്ലാത്തിനും കാരണമെന്ന് നമ്മൾ ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് സ്തുതിക്കുന്നുണ്ട് അല്ലെ. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണം എന്ന പറയുന്നത്. സർവകാരണം, എല്ലാത്തിനും കാരണം ആരാണ്? ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ആ പരമമായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഓർക്കാതെ നമ്മൾ എന്ത് ചെയ്താലും എന്തുണ്ടാവില്ല, അത് പൂർണ്ണതയിലേക്ക് എത്തില്ല. ഈ പരമപുരുഷനെ കണ്ടറിയാത്തവനാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്, താൻ തന്നെ കർത്താവെന്ന് വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ളവരാണ് താൻ തന്നെയാണ് കർത്താവെന്ന് വിശ്വസിക്കുന്നത്. യസ്യ നാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യത്തെ ഹതോപി സ ഇമാം ലോകാൻ ഹന്തി ന നിപതത്യതേ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ അനാസക്തനായ ബുദ്ധിയോടുകൂടി ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ശരി, അയാൾ ആരല്ല? ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനാകാതെ, അതായത് താൻ എന്ന ഭാവം ആർക്കില്ല? ആ ഒരു ഭാവത്തിലില്ല അയാള്. പിന്നെ അനാസക്തമായ ബുദ്ധിയോടുകൂടി, ആസക്തി ഇല്ല, നരഹത്യയിൽ ഏർപ്പെട്ടാലും അയാൾ ഹിംസകനല്ല. അയാൾ ചെയ്യുന്ന കർമ്മങ്ങള് അയാളെ ബന്ധിക്കുന്നില്ല. എന്താ ഇവിടെ പറഞ്ഞു വരുന്നത്? അതായത് പരമപുരുഷന്റെയോ പരമാത്മാവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും അയാൾ എന്തല്ല? ഹിംസകനല്ല. അയാൾക്ക് ഹിംസയുടെ പ്രതികരണം അനുഭവപ്പെടുന്നില്ല. മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം മനുഷ്യരെ കൊല്ലുന്ന ഭടന്മാരിൽ കൊലക്കുറ്റം ചുമത്താറില്ലല്ലോ. അവർ ശിക്ഷിക്കപ്പെടാറില്ല താനും. പക്ഷെ സ്വേച്ഛാപ്രകാരം നടത്തുന്നതാണ് ഈ വധമെങ്കിൽ തീർച്ചയായും കോടതി ആളെ ശിക്ഷിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് പരമാത്മാവിന്റെ അല്ലെങ്കിൽ പരമപുരുഷന്റെ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും അയാൾ ആരല്ല? ഹിംസകനല്ല. കാരണം ഹിംസയുടെ പ്രതികരണം അയാൾക്ക് അനുഭവപ്പെടുന്നില്ല. കാരണം മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരമാണ് ആ മനുഷ്യരെ കൊല്ലുന്ന ഭടന്മാരിൽ കൊലക്കുറ്റം ചെയ്യാറുള്ളത്. മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരമാണ് ഈ പറഞ്ഞ പ്രവൃത്തികളൊക്കെ അവർ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും എന്തുണ്ടാവില്ല? അവർക്ക് അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരാറില്ല. അതേപോലെ തന്നെയാണ് ഇവിടെയും എന്ത് പറയുന്നത്? ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് നടത്തുന്നതാണ് ഈ വധമെങ്കിൽ എന്ത് സംഭവിക്കില്ല? അവിടെ അതിലൊന്നും നമുക്ക് ഫലങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വരില്ല. പക്ഷെ നേരെ മറിച്ച് നമ്മുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ അത് ചെയ്യുന്നെങ്കിലോ നമുക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരും. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മ ചോദന കാരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകമാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങൾ. അപ്പോൾ
ഒരു കർമ്മത്തിന് പ്രേരകമായിട്ടുള്ളത് എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറഞ്ഞത്. ഒരു കർമ്മം ചെയ്യാനായിട്ട് എന്തൊക്കെ ഘടകങ്ങളാണ് പ്രേരകമാകുന്നത്? ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി. 3 കാര്യങ്ങളൊന്ന് ആ കർമ്മത്തെക്കുറിച്ച് നമുക്ക് അറിവുണ്ടായിരിക്കണം, ആ കർമ്മത്തിനൊരു വിഷയം ഉണ്ടായിരിക്കണം, ജ്ഞാനവിഷയം ഉണ്ടായിരിക്കണം, അതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം, അതറിയാൻ ഒരു വ്യക്തി ഉണ്ടായിരിക്കണം. ഈ 3 ഘടകങ്ങളാണ് എന്തിന് കർമ്മത്തിന് പ്രേരകമാകുന്നത്. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിൻ്റെ ഘടകങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ്, ഈ പറഞ്ഞതും അതിൻ്റെ ഘടകങ്ങളാണ്. കർമ്മം, കർത്താവ്, ഇന്ദ്രിയങ്ങൾ. ഇനി അടുത്തത് 19 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങളെ കുറിച്ച് പറയുന്നത്. ഇനി ഒരാളുടെ ഈ പറഞ്ഞ 3 ഗുണത്തിലുള്ളവരുടെ എന്തിനെ കുറിച്ചൊക്കെ പറഞ്ഞത്? അറിവിനെ കുറിച്ച്, പ്രവർത്തനത്തെ കുറിച്ച്, ദൃഢനിശ്ചയത്തെ കുറിച്ച്, അങ്ങനെ ഓരോന്ന് പറയുന്നതാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. 3 വിധത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ചാണ് അടുത്തിൽ പറയുന്നത്. അത് പറഞ്ഞു നിർത്താം. ജ്ഞാനം കർമ്മച്ച കർത്തച്ച, ജ്ഞാനം കർമ്മച്ച കർത്തച്ച ത്രിധൈവ ഗുണഭേദതഃ പ്രോച്യത്തെ ഗുണസംഖ്യേന യഥാ വശൃണുതാന്യപി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങളെ കുറിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി ഇനി കേൾക്കാം. അപ്പൊ 3 വിധത്തിലുള്ള ജ്ഞാനത്തെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചും കർത്താവിനെ കുറിച്ചുമാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഭൗതിക പ്രകൃതിയുടെ ഈ വ്യത്യസ്ത ഗുണത്തിൽ വെച്ചിട്ട് അതാണ് ഇനി പറയുന്നത്. ഭൗതിക പ്രകൃതി ഗുണങ്ങളായിട്ടുള്ള ഈ 3 ഗുണങ്ങളും ബന്ധനം ഉണ്ടാക്കുന്നതാണ് മുക്തിദായകങ്ങളല്ല. സത്വഗുണത്തിലും എന്തുണ്ട്? ബന്ധനമുണ്ട്. എല്ലാ ഗുണത്തിലും ബന്ധനമുണ്ട്. അപ്പൊ ഈ 3 ഗുണത്തിലുള്ളവരുടെ കുറിച്ചാണ് ഇനി പറയുന്നത്. ജ്ഞാനം, കർമ്മം, കർത്താവ്, ഇതിനെ കുറിച്ചാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത നാളെടുക്കല്ലേ നമുക്ക്? 20 വെച്ച് നിർത്താം. 20 കൂടി എടുത്ത് നിർത്താം. 20. എന്ത്? 19ാമത്തെ ശ്ലോകം ഒന്നുകൂടി പറയാമോ? 19 ഇല്ലേ പ്രഭു? 19 പറയണ വെച്ചാൽ 3 ഗുണത്തിലുള്ളവരുടെ ഈ ജ്ഞാനത്തെ കുറിച്ചും പിന്നെ അതുപോലെ തന്നെ എന്തിനെ കുറിച്ചാണ്? കർമ്മത്തെക്കുറിച്ചും കർത്താവിനെ കുറിച്ചും പറയാൻ പോകുന്നു. ഇനി നമ്മൾ നേരത്തെ പഠിച്ച പോലെ യജ്ഞം, ദാനം, തപസ് 3 ഗുണത്തിൽ കണ്ടില്ലേ? അതേപോലെ തന്നെ ഇനി 3 ഗുണത്തിലുള്ളവരുടെ ജ്ഞാനം, 3 ഗുണത്തിലുള്ളവരുടെ കർമ്മം, 3 ഗുണത്തിലുള്ളവരുടെ കർത്താവ്, അതിനെക്കുറിച്ച് പറയാനായിട്ട് പോകുന്നു എന്നാണ് പറയുന്നത്. കാരണം അവയെ പറ്റി പറയാം എന്നാ പറയുന്നത് കേട്ടോ. മുക്തിദായങ്ങളല്ല, സത്വഗുണത്തിലും ബന്ധനമുണ്ടെന്ന് പറയുന്നതാണ്. ഹരേ കൃഷ്ണ. മനസ്സിലായോ? അത് അത്രേ ഉള്ളതില്. അപ്പൊ ഇനി നമുക്കത് നാളെ തുടങ്ങാം. കാരണം അത് എടുത്തു വരുമ്പോ അത് 3 പോകുന്നതല്ലേ. ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാവില്ലേ? 750. ഒരു മിനിറ്റ്, എനിക്ക് കേൾക്കുണ്ടാവില്ല. ഞാൻ മറ്റേലും കൂടി ഓൺ ചെയ്തിട്ട്. എന്ത് മാതാജി? കേട്ടൂടാ മാതാജി? മ്യൂട്ടാണെന്ന് തോന്നുന്നു. മാതാജി കേൾക്കുന്നില്ല. മാതാജി മ്യൂട്ടാണ്. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ കേൾക്കാം. ഇപ്പൊ എക്കോ ഉണ്ടോ? ഇല്ല. ഓക്കെയാണ്. ക്വസ്റ്റ്യൻസ് നോക്കാം. 1ാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചോളൂ. മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്ന 3 കർമ്മങ്ങൾ എന്തെല്ലാം? ഞാൻ എടുക്കണ്ടല്ലോ, നിങ്ങൾ വായിച്ചോളില്ല ക്വസ്റ്റ്യൻ. ഞാൻ തിരിച്ചെടുക്കണ്ടേ? മാതാജി മ്യൂട്ടാണ്, കേൾക്കുന്നില്ല. കേൾക്കുന്നില്ല? കേൾക്കുന്നില്ലല്ലോ മാതാജി. ഞങ്ങൾക്ക് കേൾക്കാം. എനിക്ക് കേൾക്കുന്നുണ്ട്. കേൾക്കാം മാതാജി. കേൾക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ട് കേട്ടോ. 1ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്ന
മൂന്ന് കർമ്മങ്ങൾ എന്തെല്ലാം? എന്താണത്? യജ്ഞം, ദാനം, തപസ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നത് എന്താണ്? യജ്ഞം, ദാനം, തപസ്. അത് ഈ മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നതാണ്. അടുത്തത് കർമ്മങ്ങൾ എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്നാണ് ഭഗവാന്റെ അഭിപ്രായം. എങ്ങനെയാ ചെയ്യേണ്ടത്? അത് ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ കർത്തവ്യ നിർവഹണമെന്ന നിലയിലാണ് കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. അതെ, ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കർമ്മം ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം, 3 ഗുണത്തിലുള്ള ത്യാഗങ്ങളെ കുറിച്ച് പറയുക. 3 ഗുണത്തിലുള്ള ത്യാഗം. അപ്പൊ എന്താണ് ഫസ്റ്റ് ത്യാഗം? ഇതെങ്ങനെയാ മാതാജി ക്വസ്റ്റ്യൻ ആദ്യം കിട്ടുന്നത്? ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടാവുമല്ലോ, മാതാജി കണ്ടില്ലേ? നേരത്തെ വരുമോ? അത് കഴിഞ്ഞിട്ടല്ലേ ഗ്രൂപ്പിൽ ക്വസ്റ്റ്യൻ വരുന്നത്? ഇതല്ല മാതാജി, അല്ലാതെ ഓരോ ചാപ്റ്റർ വൈസ് കണ്ടില്ലേ? മാതാജി ഞാൻ ലീവ് ചെയ്യാണ്, എനിക്കൊന്ന് അമ്പലത്തിൽ പോണം മാതാജി. ക്യൂസിന്റെ ക്വസ്റ്റ്യൻ അല്ലേ അങ്ങനെ പറഞ്ഞത്? മാതാജി നോക്കി, ഗ്രൂപ്പിലുണ്ടല്ലോ. മാതാജി കേട്ടോ? അപ്പൊ ത്യാഗം, 3 ഗുണത്തിലുള്ള ത്യാഗം എന്താണ്? നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. വ്യാമോഹം കൊണ്ട് അങ്ങനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. ഇനിയോ, നമ്മള് ബുദ്ധിമുട്ടാണ്, ക്ലേശകരമാണെന്ന് വിചാരിച്ചിട്ട് കർമ്മങ്ങൾ ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ്. പിന്നെന്താണ്? ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് ചെയ്യുകയാണെങ്കിൽ അത് ഏത് തരത്തിലുള്ള ത്യാഗമാണത്? സാത്വികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് നമ്മളവിടെ പറഞ്ഞത്. ഇനി അടുത്തത് അനിഷ്ടം, ഇഷ്ടം, മിശ്രം. ഇവ എന്താണ്? അനിഷ്ടം എന്ന് വെച്ചാൽ എന്താണ്? നരകത്തിലേക്ക് നയിക്കുന്നത്. അനിഷ്ടം എന്ന് പറഞ്ഞാല് നരകത്തിലേക്ക് നയിക്കുന്നത്. ഇഷ്ടം എന്ന് പറഞ്ഞാല് സ്വർഗത്തിലേക്ക് നയിക്കുന്നത്. മിശ്രം എന്ന് പറഞ്ഞാലോ 2 കൂടിയത്. സ്വർഗോ നരകോ 2 കൂടിയതാണ് എന്ത്? മിശ്രം. മറ്റേത് അനിഷ്ടം എന്ന് വെച്ചാൽ നരകത്തിലേക്ക് നയിക്കുന്നത്. നമ്മുടെ പ്രവർത്തികള് നരകത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തികളാണ് അനിഷ്ടം. ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തികള്. മിശ്രം എന്ന് പറഞ്ഞാൽ രണ്ടിലേക്കും കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ് എന്ത്? അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ത്യാഗികളല്ലാത്തവർക്ക് മരണാന്തരം ഇതൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അല്ലാത്തവർക്ക് ഇത് അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്യാസികൾക്ക് വരില്ല, കാരണം അവരെല്ലാം ആർക്ക് സമർപ്പിക്കുന്നു? ഭഗവാന് വേണ്ടി ചെയ്യുന്നു. അടുത്തത് കർമ്മ നിർവഹണത്തിലുള്ള 5 കാരണങ്ങൾ. എന്തൊക്കെയാണ് കർമ്മ നിർവഹണത്തിനുള്ള 5 കാരണങ്ങള്? അനുഷ്ഠാനം, ശരീരം, കർമ്മം ചെയ്യുന്ന കരണങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്. അപ്പൊ ഏതൊക്കെയാണ് പറഞ്ഞത്? ഒന്ന്, നമുക്കൊരു ശരീരം വേണം, പ്രവർത്തിക്കാൻ ഒരു ശരീരം വേണം. കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം. പിന്നെ ഇന്ദ്രിയങ്ങൾ വേണം. ഒരു ഉദ്യമം വേണം, ഒരു കാര്യം വേണം നമുക്ക് ചെയ്യാനായിട്ട്. പിന്നെ ആര് കൂടി വേണം? പരമാത്മാവ് കൂടി വേണം. എങ്കിലാണ് 5 ഘടകങ്ങളാകുന്നത്. അടുത്തത് പഠിപ്പിച്ചിട്ടില്ല. ജ്ഞാനത്തെ കുറിച്ച്. ശരി മാതാജി. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം.